അതില്ലാന്നൊന്നും പറയണ്ട. ആ വെളിച്ചത്തിലാണ് നമ്മൾ തൃശ്ശൂർ ജില്ലയിലും ഇഷ്ടം പോലെ സ്ട്രക്ചേഴ്സ് ഉണ്ടായിരുന്നു 200-300 കൊല്ലം മുമ്പ്. തീർച്ചയായിട്ടും അതിന് മുമ്പ് ഇവിടുന്ന് പോയിട്ടുള്ളത് ഏനാമോ പള്ളിക്കാർ അതിൽ പങ്കെടുത്തിട്ടുണ്ട്. പാലയൂരുകാർ പോയോ ഇല്ലെന്നും സംശയമുണ്ട്. അതിൻ്റെ കാരണം എന്താണ്? ഈ പോർച്ചുഗീസുകാരുമായിട്ട് കുറച്ച് ബന്ധമുള്ളവരാണ് ഈ മെനസിസ്റ്റം. അത്ര പോലീത്ത പോർച്ചുഗീസുകാരുടെ സപ്പോർട്ടിലാണ്. അപ്പോൾ കൊച്ചി രാജാവ് ആ സൈഡാണ്, സാമൂഹ്യ ആ സൈഡല്ല. അപ്പോൾ പാലയൂര് ഒരുപക്ഷെ ഏനാമോ മറ്റോ അവരൊന്നും പോയിട്ടുണ്ടാവില്ല. പള്ളികളൊക്കെ അന്ന് വലിയതുണ്ട്, കാരണം അവർക്കത് താല്പര്യമില്ല, കാരണം സാമൂഹ്യം താല്പര്യമില്ല അതിൻ്റെ. അല്ലാണ്ട് വേറെ കാരണങ്ങളൊന്നും പോകുന്നില്ല. എൻ്റെ രാജാവിനെ ഇഷ്ടമല്ലാത്തത് ഞാനെന്തിനാ പോണെ? പോയി കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ വീട് കുളം കോരിയൊക്കെ ഉണ്ടോ? ഞങ്ങളുടെ ഒരു വീട് ഒരാളുടെ വീട് കുളം കോരി ഇല്ലാത്ത കാര്യമൊന്നുമില്ല. ചീരാച്ചി കുളം കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? ചീരാച്ചി എന്നൊരു ജംഗ്ഷനുണ്ട്, അത് എറണാകുളത്ത് പോകണമെങ്കിൽ കാണാണ്ടിരിക്കാൻ പാടില്ല. മിക്കവാറും അവിടെ ആക്സിഡൻ്റ് ഉണ്ടോ? ഇനി കൊട്ടറായിട്ട് ഞങ്ങൾ തിരിയുന്നു. അവിടെയാണ് ചീരാച്ചിക്കുളം എന്നൊരു കുളമുണ്ട്. ഇത് ചാക്കോരിമ്പാൽ എന്ന് പറയുന്ന ഒല്ലൂർ പള്ളിയുടെ സ്ഥാപകൻ്റെ വീട്. അങ്ങോരല്ലോ മറ്റേ വേറെ രാജാവിനെ സഹായിക്കുകയോ പൈസ ഇല്ലല്ലോ എന്നങ്ങനെ ചെയ്തു. പിറ്റേഴ്സൺസ് ഉണ്ടായി, അവരോട് പറഞ്ഞു ഓടിക്കോ. നേരം വളർത്തുമ്പോൾ ഈ രാജ്യത്ത് കണ്ടുപോകരുത്, അവർ മറ്റെത്തിക്കും. ഈ അവരുടെ വീടും പറമ്പും ബെസ്റ്റ് സ്ഥലം കുളം കോരി, അതാണ് ഈ ചീരാക്കി കുളം എന്ന് പറഞ്ഞത്. അപ്പം അന്ന് ഈ കുളം കോണെന്നൊക്കെ വെറുതെ പറഞ്ഞ കാര്യമല്ല, നടക്കണമെന്ന് ഒക്കെ. അതങ്ങനെ ഇരിക്കട്ടെ, അതവിടെ നിർത്താം. കാരണം എത്രയെങ്കിലും ലിമിറ്റാണ് എനിക്ക് തന്നിട്ടുള്ളത്. അതിപ്പോൾ എനിക്ക് ഓർമ്മയില്ല എത്രയും ലിമിറ്റ് വരാമെന്നൊന്നുമില്ല. അധ്യക്ഷനവിടെ ആക്കി അധ്യക്ഷൻ നിർത്താൻ പറഞ്ഞാൽ അപ്പം ഞാൻ നിർത്തും. ആ ഒരു പള്ളി ഇനി അപ്പോൾ ഒരു വീട് പള്ളിയുടെ കയറുന്ന അത് വിട്ടുപോയി. വലിയ കമ്പോ ആ ഇതാണ് തൈക്കാട്ടുശ്ശേരി അമ്പലം ക്ഷേത്രം, ഭഗവതി ക്ഷേത്രം. കേരളത്തിൽ പഴയ ക്ഷേത്രങ്ങളൊക്കെ ഭഗവതി ക്ഷേത്രം തന്നെയാണ്. കാരണം ആലായിരം പോകുന്നു ഭഗവതി ക്ഷേത്രങ്ങളാണ്. കാരണം വൈദിക ഹിന്ദു മതത്തിലെ ദൈവങ്ങൾ ഇവിടെ വരുന്നത് വളരെ ലേറ്റായിട്ട്. ഭഗവതി ഇവിടെയുണ്ട്, ഭഗവതിയുടെ ഏർപ്പാടുകൾ അത്രയുള്ളൂ. അപ്പോൾ ഇത് തൈക്കാട്ടുശ്ശേരിയുടെ ഭഗവതി ക്ഷേത്രമാണ്. അതിന് നോക്കേണ്ട ഒരു കാര്യം അതിൻ്റെ സീലിങ്ങും അല്ല, റൂഫ് ഗേബിളുടെ റൂഫാണ് അല്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തുകൊള്ള ഗേബിളുടെ റൂഫാണ്. മാത്രമല്ല ഇത്ര വലിയ ഒരു റൂഫാണ് അല്ലേ, അങ്ങനെ അറ്റം വരെ ഉണ്ടത്. അതിന് ഒറ്റ തൂണ് പോലും അവിടെ ഇല്ലാതെ കൂടി. കേരളത്തിലെ 2000-3000-4000 സ്ക്വയറിലുള്ള മേൽക്കൂരകൾ ഒറ്റ തൂണ് ഇല്ലാണ്ടാണ് നിർത്തിയിരിക്കുന്നത്. ആരമെടുക്കാത് നമ്മുടെ ആശാരിമാരം ഗൈഡൻസ് എല്ലാവരും കൊടുത്തിട്ടുണ്ടാവും, ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ല. അവിടെ തൊണ്ട സമുച്ചയോ പക്ഷേ ഈ തൊണ്ട സംശയം ഇതൊക്കെ കണ്ടിട്ട് എഴുതിയതാവുള്ളൂ, മുമ്പ് എഴുതാൻ പറ്റില്ല. ഓട്ടെ. അപ്പോൾ ഏതായാലും ഈ എന്താ പറഞ്ഞു അതാണ്, അത് കേരളത്തിൽ മാത്രം കാണുന്നൊരു കാര്യമാണ്. തമിഴ്നാട്ടിലൊക്കെ പോയാൽ എന്നുള്ളത് ആയിരങ്കാൽ മണ്ഡപം പേരിന്ന് തന്നെ മനസ്സിലായില്ലേ? ആയിരങ്കാല അതൊരു വലിയ ഫാഷനായിട്ട് വെച്ചിരിക്കുന്നു. ശരിയാണ്, നല്ല ഭംഗിയായിട്ട് കൊത്തുപണിയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ കാലായ അപ്പൊ പിന്നെ വരും കാണും മണ്ഡപത്തിൽ ഇരുന്നിട്ട് ഇടയിൽ ഒരു 1000 കാലം വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തൊക്കെ കാണണം കാല. അപ്പൊ അതാണ്. എന്നാലും നമ്മുടെ ആശാരിമാര് കഴുക്കോല് വള പട്ടിക പിന്നെ ഉത്തരം ചീലാന്തി ഒക്കെ ഉപയോഗിച്ച് എത്ര സുന്ദരമായ സ്ട്രക്ചേഴ്സാണ് പറഞ്ഞിരിക്കുന്നത്. അത് കണ്ടാൽ തന്നെ നോക്കി നിൽക്കാൻ പോകുന്നു. അത് ജോയിൻ ചെയ്യുന്ന കാര്യമുണ്ട്, ഞാനിപ്പോൾ പോകുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഭഗവതി അമ്പലം. എവിടെ? തൈക്കാട്ടുശ്ശേരി.
കൃത്യമായിട്ട് പറയാം നഷ്ടമാണ്. കാരണം എനിക്കറിയാം, പക്ഷെ അതൊക്കെ പറഞ്ഞ് പിന്നെ ഉണ്ടാക്കണം. ഇതാണ് എടക്കുന്നി ദുർഗാദേവിയുടെ, എടക്കുന്നി വാര്യം എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്, പ്രസിദ്ധമായ വാര്യമാണ്. അവിടെയാണ് നമ്മുടെ ഇക്കണ്ടവാര്യം. അങ്ങോട്ട് വലിയ റോഡുണ്ടല്ലോ, അവിടെ ഇക്കണ്ടവാര്യം. വലിയടുത്ത ഒന്നാമത്തെ പഞ്ചായത്ത് പ്രസിഡന്റാണ്. ഒല്ലൂർത്ത് പഞ്ചായത്ത് പ്രസിഡന്റായ പിന്നത്തെ പോസ്റ്റ് എന്താണെന്ന് അറിയോ? കൊച്ചി രാജ്യത്തെ പ്രധാനമന്ത്രി. ഇദ്ദേഹം തന്നെ കൊച്ചി രാജ്യത്തെ പ്രധാനമന്ത്രിയാണ്. അത് ഇക്കണ്ടവാര്യം. അപ്പൊ അദ്ദേഹത്തിൻ്റെ അമ്പലം ഇതും നോക്കും. ആ റൂഫ് പിന്നെ ആ മോന്തായം കണ്ടില്ലേ, മോന്തായത്തിൽ കൊത്തുപൊടി പോലെയൊക്കെ. പിന്നെ ഓക്കെ, അത് മതി. ഞാൻ അതിലേക്കല്ല, ഞാൻ ഈ പള്ളിയുടെ കാര്യം, ഒരു ഒരു പള്ളികളുടെ കാര്യത്തിൽ ആധികാരികമായിട്ട് പറയാൻ പറ്റുന്ന ഒരാൾ എന്നോട് ചോദിച്ചിട്ടില്ല, അത് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. ആ ആ ഡേറ്റ് നോക്കാൻ വേണ്ടി എഴുതിയിരിക്കുന്നത്. ഇത് അവിടെ പള്ളിയിൽ കൊത്തിവെച്ചിട്ടുള്ള കേട്ടോ, ഞാൻ പഠിച്ചോന്നില്ല. ആ 1877 നടശാല അവിടെ നടന്നത്. നടശാല എന്ന് പറഞ്ഞാൽ പൂമുഖത്ത് നിന്ന് നടന്ന് എന്താ പറയുക, ഐക്യത അല്ലെങ്കിൽ പ്രാർത്ഥനാ മണ്ഡപത്തിലേക്ക് കടക്കുന്ന ആ സാധനമാണ് നടശാല. 1877 അപ്പം എത്ര കൊല്ലായി? 142 കൊല്ലായി. ആ പുഷ്കരനറിയാലും ആർക്കിയോളജി എന്നാ പറഞ്ഞു 142 കൊല്ലായി സാധനം. അതൊക്കെ പൊളിക്കുമ്പോൾ സൂക്ഷിക്കും. പിന്നെ മണിമാളിക, അത് 10 കൊല്ലത്തിനകത്തും കണ്ടുപോകണം. 84 ഇതൊക്കെ തൃശ്ശൂരിൽ രൂപം ഉണ്ടാവണതിന് മുമ്പുള്ള കാര്യമായി പറയണം. തൃശ്ശൂരിൽ രൂപം എന്നുണ്ടായത് 1887. അതിന് മുമ്പുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരുത്തെ പറയണമെന്നുള്ളത്. കാരണം അന്ന് ബിഷപ്പില്ല, ബിഷപ്പോസിൻ്റെ മുമ്പില്ല. പിന്നെ അങ്ങനെയൊക്കെയാണ് എൻ്റെ സ്ഥിതി. ഞാൻ ഈ രണ്ട് ഡേറ്റ് പറഞ്ഞത് ആ ഡേറ്റ് ഓർക്കാൻ വേണ്ടിയിട്ടാണ്. ഇത്ര കൊല്ലം ആയി. അപ്പം നമ്മൾ അതിനൊക്കെ തൊടുമ്പോൾ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണെന്നാണ്. ഇത് ഇപ്പോഴത്തെ ഫ്ലോറ്, അതൊരു എനിക്ക് തോന്നാനൊരു 10-70 കൊല്ലം മുമ്പായിരിക്കും ഈ ഫ്ലോറ് ഇട്ടത് നല്ല ഓർമ്മ. ഇതൊരു തരം ഗ്ലാസ് ടൈൽസാണ്, ഗ്ലാസ് ടൈൽസാണ്. ഇവിടെ നമ്മുടെ പറഞ്ഞു തന്നെ അവിടെ കണ്ടുണ്ടായിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ടായിട്ടുണ്ട്. നമ്മൾ തന്നെ ആ നാടാറുണ്ടായി. അപ്പോൾ ഇപ്പം നാടാറിൻ്റെ കാലമൊക്കെ പോയതുകൊണ്ട് ഇനി നമുക്കത് ഇടാൻ പറ്റില്ല. നമുക്കവിടെ നല്ല ഇട്ട് ഒല്ലൂരിൻ്റെ പേരെന്താന്ന് അറിയാം, ചിന്ന റോമാണ്, ചിന്ന റോമ. അപ്പോൾ ഇനി ഒല്ലൂര് ചെയ്യണമെന്നൊക്കെ റോം ഞാൻ കണ്ടില്ല കേട്ടോ. അപ്പോൾ റോമിൻ്റെ ഒരു ഒരു ഇത് വരുന്നതാണ്. അപ്പോൾ അടുത്തത് വേണ്ട, റോമിലത്തെ ഫ്ലോറുകൾ അതൊക്കെ ഇവിടെയൊക്കെ. ആ ഞാൻ മാർബിൾ ഇടുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കോൺട്രാക്ടറോട് പറയും, അയാൾ വന്നൊരു കോൺട്രാക്ടറിൽ ഒരു മാർബിൾ ഇട്ട് പോകും. ഇതുപോലെയാണ് നമ്മുടെ മാർബിൾ ഇട്ടെങ്കിൽ നമ്മുടെ ഒരിടത്തും കണ്ടിട്ടുണ്ടാകും. ഇതുപോലെ വേണം ഒരു ഒരു വഴിയിട്ട് മാർബിൾ ഇടാൻ. ഇറ്റാലിയൻ മാർബിൾ 250 രൂപയുള്ളൂ സ്ക്വയർ ഫുട്ടിന്, 250 രൂപയുള്ളൂ. ഇതുപോലെയൊക്കെ വന്നിടാനായിട്ട് നടശാല മുഴുവൻ വലുതാക്കിണ്ടെങ്കിൽ വലുതാക്കിക്കോ, എന്നിട്ട് ഇതുണ്ട്. അപ്പോഴൊരു റോമിൻ്റെ ഒരു പ്രൗഢി നമുക്ക് വരുന്നു. ഞാൻ കൂടുതൽ കാണിക്കുന്നുണ്ട്. വേറെ റോം വേണമെങ്കിൽ കണ്ടോളൂ. പിന്നെ തൂണുകൾ, തൂണുകൾ പണി മാർബിൾ കൊണ്ട് ഇങ്ങനെയൊക്കെ ആക്കാം. ഞാൻ അതിൽ പറയില്ല, കാരണം കുറച്ച് ബുദ്ധിമുട്ടാണ്. ഞാൻ പൈസ ചിലവൊക്കെ കൂടും. ഇപ്പോൾ പറഞ്ഞ 4.5 കോടിയാണ്. ഇനിയിപ്പോൾ അത് 12 കോടിയൊക്കെ ആയിക്കഴിഞ്ഞാൽ കഷ്ടപ്പെടുന്നത് പാരിഷ്നേഴ്സായിരിക്കും, ഞാൻ ഉൾപ്പെടെ. വേണ്ട, ഫ്ലോറുണ്ട് വേറൊരു എക്സാമ്പിൾ. അവിടെ വ്യൂ ഉണ്ട്, ഫ്ലോർ അടിയിലും വേണ്ട. ഇങ്ങനെയൊക്കെയുള്ള ഒരു ഫ്ലോർ എന്ന് പറഞ്ഞാൽ തന്നെ പോരെ ഒരു പ്രസിദ്ധി കിട്ടാനായിട്ട്. അതിനുവേണ്ടി കൂടുതൽ പൊളിച്ചെടുക്കുന്നത് ഇതാണ്. ആ തൂണുകൾ
എനിക്ക് വട്ടം ഇട്ടാൽ ഏതാണ്ട് ഒരു അഞ്ചര അടി അങ്ങനെ ഉണ്ട്, അഞ്ചര മുക്കാൽ അടി അങ്ങനെ ഒരു വട്ടം ഇട്ടിട്ട് അത് പിടിക്കാൻ പറ്റില്ല. ഒന്നര വട്ടം ഇങ്ങനെ ഇടണം. അപ്പോൾ ഒരു പത്തടിയോ അതിൽ കൂടുതലോ ചുറ്റുകളോ കൊണ്ട് ആ തോന്നുന്നു. കാണുമ്പോൾ നിസ്സാരമായിട്ട് തോന്നുന്നു, പക്ഷെ അത്ര നിസ്സാരമല്ല. അങ്ങനെയുള്ള 12, 12, 24 തോന്നുന്നു. ഇത് പൊളിക്കണം. ഒരു വട്ടനം കേട്ടതിട്ട എനിക്കറിയില്ല. അങ്ങനെ 5 മിനിറ്റ് കൂടെ എടുക്കുന്നു, അപ്പം നിർത്തും. അല്ല, ഏതായാലും പറഞ്ഞു പോയില്ല. എന്നിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം, അതിൻ്റെ ആ മോളുകൾ, ഇപ്പം അതിൻ്റെ മോളിൽ കാപ്പിറ്റൽസും മകിടങ്ങളൊന്നും ഇരിക്കുക, അതിന് പകരം ടിപ്പിക്കൽ ഏതാ കിടന്നിട്ട് ചൂസ് ചെയ്തിട്ട് മകിടങ്ങൾ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതിനൊക്കെ കോമ്പറ്റ് ചെയ്യാൻ കേരളത്തിൽ വേറെ ഏതാ സ്ഥലമുള്ളത്? അതൊക്കെയല്ലേ നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ എല്ലാ വള്ളിക്കാരും ചെയ്ത പോലെ നമ്മളും അത് ചെയ്യുവാൻ ചെയ്യുന്നതാണ്. ഇതിൻ്റെ കാര്യമില്ല, വേണ്ട. അവസാനത്തന്നാലാണ് ഗ്രീപ്പിക്കൽ ക്യാപിറ്റൽസ്. പിന്നെ ടസ്കൻ, ടസ്കൻ പറഞ്ഞ ഇറ്റലി റോമിൽ നമ്മുടെ സെൻറ്റ് പീറ്റേഴ്സിൻ്റെ മുമ്പിലുള്ള ബെർമിങ്ങയുടെ കോളങ്ങൾ ടസ്കൻ ആയിട്ടുള്ള ക്യാപിറ്റൽ. ഇത് ആദൻസിലെ തൂണുകളാണ്. ഇതിൻ്റെ വഴിയിൽ അത്രയ്ക്ക് നന്നാവില്ല എന്നാലും. ഇതാണ് സെൻറ്റ് പീറ്റേഴ്സിൻ്റെ മുമ്പിൽ. സെൻറ്റ് പീറ്റേഴ്സ് എന്ന് പറയുമ്പോൾ ആളുകൾ ബസിലിക്കയാണ് ഓർക്കണേ. അല്ല, ഈ ബർമിങ്ങയുടെ കോളംസാണ്. എത്രണ്ടെന്നൊക്കെ ഞാൻ ഇത് എഴുതിയിട്ടുണ്ട്, സൗകര്യമായിട്ട് പഠിക്കാം. ഇത് രണ്ടാൾ പിടിച്ചാലും ആ തൂണ് ചുറ്റി പിടിക്കാൻ ഭക്ഷണമാണ്. അനുപ്പ എത്രയാണെന്ന് നാലിട്ടില്ലെന്ന് തോന്നാം. അയാളുണ്ട്, ഞാൻ അതിൻ്റെ കണക്കെടുക്കായിട്ട് എഴുതിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ പത്രക്കാർ, ഞങ്ങൾ പത്രക്കാർ ഈ മാർപ്പാപ്പനെ ഇലക്ട് ചെയ്യാനായിട്ട് പോകുമ്പോൾ ഞങ്ങളൊക്കെ നിൽക്കാൻ തരുന്ന സ്ഥലം എവിടെയുണ്ടത്? ഇതിൻ്റെ മുമ്പാണ്. കാരണം അവിടെയുള്ള പ്രൊസഷൻസ് ഒക്കെ ഉണ്ട്, അത് ഇവിടെ നിന്നാലേ കാണാൻ പറ്റുള്ളൂ, ഫോട്ടോ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ബാൽക്കണിയിലാണ് നമുക്കൊക്കെ സ്ഥലം തരുന്നത്. അപ്പോൾ എല്ലാം അവിടെ ലക്ഷം ആളുകളുണ്ടെങ്കിൽ എല്ലാവരും കാണാം. ആളുകളെ കാണാനല്ല, ഇതിൻ്റെ പറയാൻ ഇതൊക്കെ കാണാം. ഇത് നാല് വരിയുണ്ട് ആ തൂണുണ്ട്. ഇത് ഈജിപ്റ്റ് എടുത്ത് തൂണു. നിങ്ങൾ സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ടോ, എന്താണ് മമ്മി, മമ്മി റിട്ടേൺസ് ഇല്ലേ? പിന്നെ അത് കണ്ടിട്ടുള്ളത് കണ്ടോ നിങ്ങൾ? ആ അതിലൊക്കെ കളി തൂണുകൾ. അപ്പോൾ നിങ്ങൾ അവിടുത്തെ വലിയൊരു അട്രാക്ഷനാണ്. അവിടെ രണ്ടെണ്ണം കൂടി ഉണ്ട് അട്രാക്ഷൻ, പിരമിഡുണ്ട്, ഒബലിസ്കുണ്ട്. പക്ഷേ ഇതും ഭയങ്കര അട്രാക്ഷനാണ്. അതുപോലൊരു അട്രാക്ഷനല്ല നമ്മൾ വലിയൊരു പള്ളിയിലുള്ളത്. അത് നമ്മൾക്ക് മനസ്സിലായിട്ടില്ല, നമ്മളാരോടും പറഞ്ഞിട്ടില്ല, സ്വകാര്യമായിട്ടില്ല. ഇതാണ് ഗോത്തിക്കിൻ്റെ കൂടി. ഞാൻ പറഞ്ഞു ചെറിയ തൂണുകളുടെ കെട്ടാണ് ഈ ചെറിയ വറവും കൂടി ഇങ്ങനെ കെട്ടരുത്. അതുപോലെയാണ് ഈ തൂണുകൾ പിലാസ്റ്റേഴ്സ്. എന്നിട്ടത് ഇങ്ങനെ ആർച്ചുമ്പോൾ മാത്രമാണ് അത് നിൽക്കുന്നത്. അപ്പം അതിൻ്റെ വെയിറ്റ് താങ്ങാൻ ഈ തൂണിനൊന്നും പറ്റില്ല. അതുകൊണ്ടാണ് പുറത്ത് നിന്ന് ഈ താങ്ങുകൾ ഫ്ലൈയിങ് ബട്ടർ ചോച്ച് അവിടെ കൊടുത്തിട്ടുള്ളത്. നമ്മുടെ മധ്യരേഖത്തെയാണ് ലെഫ്റ്റ് സൈഡിൽ ആയുധനങ്കാരം മണ്ഡലം. ഞാൻ പറഞ്ഞില്ലേ ഒക്കെ കൊത്തുപണി ചെയ്തതാണ്ട, വെറുതെ കാര്യമായിട്ടില്ല. അരുമക്കളയൊക്കെ ഉണ്ടാവും, കൊത്തുപണി ചെയ്തുകൊണ്ട് പിന്നെ ചിലവുമൊക്കെ അടിക്കും, ശബ്ദ സ്വരങ്ങൾ കേൾക്കും. രാജാവിൻ്റെ അല്ലേ, പൈസയ്ക്ക് ഒരു ക്ഷാമം ഇല്ല. പിന്നെ ആ വലത്ത് മുകളിലുള്ളതാണ് തൃശ്ശാപ്പള്ളിയിലെ ശ്രീരംഗം ടെമ്പിളും. അടുത്തത് മൂതപള്ളി. അങ്ങനെ ഒരു പള്ളി, ഒല്ലൂർ പള്ളിയിലത്തെ മണിമാളിയ 1884 പണിയുമ്പോൾ സൗത്ത് ഇന്ത്യയിലത്തെ ഏറ്റവും ഉയരമുള്ള സ്ട്രക്ചറായി. അതുമ്പോൾ 3 മണി അതിൻ്റെ മുകളിൽ ഇപ്പോഴും ഉണ്ട്. ഇതന്നെയാണ് ഇപ്പോഴും അടിക്കുന്നത്. അപ്പം 3 ആണെന്ന് അടിക്കാറില്ല, കപ്പിയായിരിക്കും ക്ഷീണവും. അത് കാരണം കൊണ്ട്
ഒരെണ്ണം അടിക്കില്ല, അത് മതി, അതെല്ലാം കേൾക്കുന്നു. ഇതുമൂലം മർസേഴ്സ്, ഫ്രാൻസിൽ മർസേഴ്സ് എന്ന് കൊണ്ടുവന്നതാണ്. നമ്മുടെ മലയാളത്തിലും സുറിയാനിലൊക്കെ എഴുതിയിട്ടുണ്ട്. ഇതാകണ്ട മൂന്ന് മണികൾ ഇത് മ്യൂസിക്കൽ പെട്ടാക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതങ്ങനെ മുമ്പേ എടുക്കണം. ഇതാണ് പണ്ടത്തെ, ഇത് 1824 എടുത്തൊരു ഫോട്ടോ ആണ്. ഫ്രണ്ടിലായിരുന്നു എൻട്രൻസ്. ഇപ്പം അവിടെ ഒരു തിയേറ്റർ നമുക്ക് സ്റ്റേജ് വന്നു, അപ്പം സൈഡിലേക്ക് ആക്കി എൻട്രൻസ് അങ്ങനെ പോകും. ഇത് 1904 എടുത്തൊരു ഫോട്ടോ ആണ്. അപ്പോൾ എല്ലാ ഒരു പള്ളിക്ക് 3-tier റൂഫിങ്ങാണ്. റൂഫ് 3 നിലയിലാണ്. മദ്വൈ കേട്ടുണ്ട് ആൾ ഹൈക്കിലേക്ക് അതിൻ്റെ താഴെ തൂങ്ങുന്ന എന്താണ്. എല്ലാ പള്ളികളും അങ്ങനെ തന്നെ ഉണ്ട്. പിന്നെ ആ തൂണുകൾ ഇതിൽ കാണാട്ടാണ്. ഇനി എല്ലാവരും പറയാണ് ഏ അന്നൊന്നും തൂണില്ലെന്ന് പറയരുത്. ഇതാണ് 1904 ഇതും 1904 ഇഷ്ടപ്പെടുന്നത് തന്നെയാണ്. ഇത് ബ്രൗണിംഗ് ആയിട്ട് ബ്രൗണിൻ്റെ പേരിലാണ് ഞാൻ അതവിടെ എഴുതിയിരിക്കുന്നത്. പക്ഷേ അങ്ങനെ എടുത്തതൊന്നുമല്ല, എന്തിനും കൊടുത്താൽ അന്ന് മണിമാളയുടെ മോൾഭാഗം എങ്ങനെയായിരുന്നു, ഇപ്പോൾ കറിയാതെയാണ്. ആ ഇത് കുരിശ്, കൽക്കുരിശ്. കേരളത്തിൽ വേറെ അധികം ആളുകൾക്ക് ഇല്ലാത്തൊരു സാധനമാണ്, ഒരു ഫ്രീ സ്റ്റാൻഡിങ് സ്തംഭം. നോർത്തിലൊക്കെ ഉണ്ട്, നമുക്കില്ല. ഇത് മാത്രമാണ് ഈ കൽക്കുരിശ്. അതൊരു എല്ലാ കുരിശും താമരയിൽ നിന്നാണ് വരുന്നത്. ബി ജെ പിയുടെ ഇപ്പോഴത്തെ താമരയ്ക്ക് കുറച്ച് മുമ്പാണ് കേട്ടത്. താമര കണ്ട മുകളിൽ ഒരു താമര എന്നാണ്. എല്ലാ കുരിശും, എല്ലാ കൽക്കുരിശും ഒരു താമരയിൽ നിന്നാണ് വരുന്നത്. പിന്നെ ഇത് ബരിക്കറ്റിൻ്റെ രൂപത്തിലാണ് അതിൻ്റെ അടിഭാഗം, ബരിക്കറ്റ്. കാരണം എന്താണ്, കുരിശിലേതാണ് വലിയൊരു വലിയാണ്. അതെവിടെയാണ് ബരിക്കറ്റ് പണി വയ്ക്കാൻ പറ്റുള്ളൂ. ഇതൊക്കെ വിവരമുള്ളവരായിരുന്നു നമ്മുടെ കാരണന്മാർ, നമ്മുടെ ചെറിയല്ല. വേണ്ട കുരിശ്, ഞാൻ ഒത്തിരി വേഗത്തിൽ പോവാണ്. ആ ഇതാ കുരിശിൻ്റെ ഹൈറ്റ് കാണാനായിട്ട് 3-4 ഹോസ്റ്റൽ എൻട്രി ഹോസ്റ്റൽ നിർത്തിയതാണ്. ആ ഫസേഡ് ഇത് ഇപ്പോൾ പിന്നെ പ്ലാസ്റ്റർ വർക്കൊന്നും ഇല്ല, അതൊക്കെ പോയി. ഫസേഡ് ഇല്ലേ, ഫസേഡ് പോയി ഏർപ്പാടാണ്. എന്നാലും ആ ഫസേഡ് കണ്ടോ, അത് ഒരു പ്ലാങ്കാണ്. ഇങ്ങനെയായിരുന്നു ഫസേഡ്. ഈ ഫസേഡ് മാറിയിട്ടാണ് ഇപ്പോൾ അതുമൊക്കെ ഇല്ല. നല്ലോണം കുറേ പ്ലാസ്റ്ററൊക്കെ വാങ്ങിച്ചിട്ട് നല്ല പരത്തി, നല്ലൊരു നല്ല ക്ലീനായിട്ട് കിടക്കട്ടെ എന്ന് വെച്ചു. ഇതാണ് പള്ളിയുടെ കടക്കണ വാതിൽ, ആനവാതിലിൻ്റെ സ്ഥലം. ഈ ആനവാതിൽ ഇപ്പോൾ അവിടെ ഇല്ല. ഇങ്ങനെ കാണിച്ച് അഞ്ചുന്നാണോ അതോ ഞാൻ എത്രയെണ്ണം പറയണ്ടാണോ? അപ്പോൾ അത് ഞാൻ ഓടിച്ച് ഈ പടങ്ങൾ അങ്ങോട്ട് കാണിക്കാം. ഞാൻ പറയുന്നില്ല, കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് മനസ്സിലായില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ അവിടെ ഒരു ഫോട്ടോ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്, അഭിപ്രായ സർവേന്ന് അതിന് എഴുതിയിട്ടുണ്ട്. തെറ്റി എഴുതിപ്പോയതാണെന്നാണ്. അങ്ങനെയാണെങ്കിൽ എങ്ങനെ ഈ പള്ളി ഈ പഴയ സ്ട്രക്ചേഴ്സ് കളയാതെ കണ്ട് ഏറ്റവും മനോഹരമായി കേരളത്തിൽ ഏറ്റവും കൂടുതൽ അട്രാക്ഷനുള്ള ബെസ്റ്റ് പള്ളിയായിട്ട് പണിയാം എന്ന് പറഞ്ഞു കൊടുക്കാനുള്ള ചുമതല ഇതിലുള്ള ഉള്ളിക്കാരുണ്ട്. ഞാൻ പല തരം കണ്ടുണ്ട് ഇവിടെ. അവർ ചെയ്യേണ്ട കാര്യമാണ്. ഇത് ലോകത്തിലെ ഏറ്റവും വലിയ മരത്തിലുള്ള പുഷ്പക്കൂടാണ്, വലിയൊരു പള്ളിയിലാണ്. ഇന്ന സ്ഥലത്ത് ഇറക്കണം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് കൊത്തുപണികൾ അങ്ങനെ പോകും. ഇതുണ്ടാ കൊത്തുപണി, നമ്മുടെ ആശാരിമാരുടെ കൊത്തുപണിയുണ്ട്. സന്തോഷമായ രഹസ്യങ്ങൾ, പെയിൻറ്റിങ്സ് ഞാനും തിരിച്ചു. ഇത് കൊത്തുപണിയൊക്കെ റിലീഫ് വർക്ക്. വേണ്ട 1924 ഇവിടെ 17 ഉള്ളിയുണ്ട്. കാരണം കഷ്ടി 100,000 ആൾക്ക് ഭക്ഷണം കൊടുത്തിരുന്നു. പെരുന്നാൾക്ക് 17 എണ്ണം അത് പറയട്ടെ.
ഒരുക്കിവിട്ടോ വേറെ പാസ്സേഡ് മണിമാളിയ അന്തോണിയാളാണ് വ്യാകരമാതാവ്. ഈ വ്യാകരമാതാവിൻ്റെ പേരിലാണ് ഈ തൃശ്ശൂരിലത്തെ വ്യാകരമാതാവിൻ്റെ പള്ളി വന്നത്. 1840 നിർത്താൻ പറഞ്ഞിട്ട് നിർത്തുന്ന നമ്മൾ കാര്യമുള്ള പറഞ്ഞിട്ടില്ലായിരുന്നു. ഞാൻ നിർത്താം ഇനി വെറുതെ. അപ്പോൾ ഈ ഒരൊറ്റ കാര്യം എനിക്ക് തൽക്കാലം പറയാനുള്ളൂ, വേറെ ഒന്നും പറയാൻ സമയം അനുവദിക്കാത്തത് കൊണ്ട്. ഈ വക കാര്യങ്ങൾ നമ്മൾ കുറച്ച് ഇൻട്രസ്റ്റ് എടുക്കും, വേറെ ആരും ഇൻട്രസ്റ്റ് എടുക്കാൻ ഇരിക്കുകയാണ്. ഇപ്പോൾ ഈ യോഗം വിളിച്ച് എത്ര ആളുണ്ട് ഇവിടെ? അല്ല, ആൾ കുറവൊന്നുമില്ല. ഈ യോഗം എനിക്ക് നല്ല ആളാണ്. പക്ഷെ എന്നാലും അതെന്താ കാരണം? ഈ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല, അതിന് താല്പര്യം എടുത്തിട്ടില്ല. അതെടുക്കണം എന്ന് മാത്രമാണ് എനിക്ക് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളൂ. നന്ദി, നമസ്കാരം.